ഇതിൽ ഏത് ആനിമലിന്റെ കടിക്കാണ് ഏറ്റവും കൂടുതൽ പവർ ഉള്ളത് നമുക്ക് നോക്കിയാലോ. എലിഫന്റ്, ഹിപ്പോപ്പൊട്ടാമസ്. എലിഫന്റ് കടിക്കുകയൊക്കെ ചെയ്യും, എന്നാൽ ഹിപ്പോക്ക് തന്നെ ആയിരിക്കാം ചാൻസ് അധികം. നോ, എലിഫന്റ്, ഹൈനയും പോളാർ ബിയറും. പോളാർ ബിയറിന്റെ സൈസ് അനുസരിച്ചിട്ട് പോളാർ ബിയർ ആവാൻ ചാൻസ് ഉണ്ട്. നോ, ജസ്റ്റ് മിസ്. ഹൈന പൊട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ഫൈനലി ഡോഗ്സ് ആറും കാറ്റ്സ് ആറുള്ള ഫൈറ്റ് ആണ്. എന്തായാലും ഡോഗെ ജയിക്കാൻ ചാൻസ് ഇട്ടു. യെസ്, ഡോഗ് തന്നെയാണ്. കാറ്റിനൊന്നും ഒന്നുമില്ല. ലയൺ, ടൈഗർ, എല്ലാവർക്കും അറിയാം ടൈഗർ തന്നെ ആയിരിക്കും. യെസ്, ടൈഗർ തന്നെയാണ്. ഓക്കെ, ലാസ്റ്റ് വൺ ആയിട്ട് ആമയും മൊയിലും ആണ്. ഓട്ട മത്സരത്തിനാണെങ്കിൽ മൊയിൽ ജയിച്ചത്. എന്നാൽ ഞാൻ ആമയുടെ ഭാഗത്തേക്ക് പോകുന്നു. അതിന്റെ കുറെ കടിയുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. യെസ്, ആമ തന്നെയാണ്. എത്ര ശരിയായി.